Dear students, myself Vishnuvas Nair, Assistant Professor, Mechanical Engineering Department, SNIT Adur. Today we are going to discuss the second lecture to the topic Supply Chain Management. That is, on my first lecture we have discussed what is introduction to supply chain management, what are the different stages of supply chain management, and what are the different aspects, different levels in the supply chain management. And here we are going to discuss what are the decision phases of supply chain management. That is, mainly three decision stages are there. That is, supply chain strategy or design, supply chain planning, and supply chain operations. So these are the three levels of decision phases in the supply chain management. So going into the first one, that is supply chain strategy and design. Here mainly the decision will be based on where the location will be for the plant, or the what will be the capacity of the production, or the products, what kind of products should be manufactured, mode of transportation, types of information and systems to be used, and strategic sourcing decisions. So ivide ennu parney kanyale nammal oru design aspect lulla decisions aanu ivide nammal edukkunnathu. Ee plant inde location evide aayirikkanam, plant inde capacity ethra aayirikkanam, edu product aanu namukku manufacture cheyyendathu, adine use cheyyunna transportations endekkeyanu, edu type of transportation aanu, edu type of information systems aanu avide use cheyyende, strategic sourcing decisions endakkeyana. So ee oru phase lennu paranju kanyal valare long time aayittulla oru decision aanu nammal edukkunnathu. Etra varshathekku adutha kore varshangalilekku nammada ee paranja supply chain engenaanu nilanilkkendathu, engenaanu nammal idu kondu pogendathu ennulladine base cheedittulla oru decision aanu nammal ivide edukkanaayittullathu. So it decides what the chain's configuration will be, how the resources will be allocated, and what process each stage will perform. So ingane ulla karyangalokkeyana nammal ee paranja decision allengil design strategy allengil design ennulla oru stage il nammal think cheyyunnathu. And a firm must ensure that supply chain configuration supports its strategic objectives and increases supply chain surplus during this phase. And supply chain decisions are typically made for long term and expensive to alter on short notice. So ee oru design allengil ee oru strategy ennullende oru example parayanundengil njan oru example parayam. Oru Honda ennulla oru bike manufacturing company indiyil avarku etra idirakkunnundu. Honda yada thanne Activa undu, Unicorn undu, CBR 250 ഉണ്ട്, ഹോണ്ട ഷൈൻ ഉണ്ട്, ഇങ്ങനെ പല പല അവർക്ക് ഏതൊക്കെ പ്ലാൻസ് ഉണ്ട്. അവർക്ക് മഹാരാഷ്ട്രയിൽ പ്ലാൻ ഉണ്ടാവും, അവർക്ക് ഹരിയാനയിൽ പ്ലാൻ ഉണ്ടാവും, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ അവർക്ക് പ്ലാൻ ഉണ്ടാവും. സോ ഈ ഏത് പ്ലാന്റിൽ ഏതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ഡിസൈൻ സ്റ്റേജിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ആൻഡ് സപ്ലൈ ചെയിൻ പ്ലാനിംഗ്, ഈ സപ്ലൈ ചെയിൻ പ്ലാനിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ്സ് ദാറ്റ് ഷുഡ് ബി സപ്ലൈഡ്, വാട്ട് ദ പ്രോഡക്ട്സ്, വിച്ച് കൈൻഡ് ഓഫ് മാർക്കറ്റ് വി ഷുഡ് ബി ടാർഗറ്റഡ്, അത് എവിടെ നിന്നാണ് നമ്മൾ ഏത് പ്ലാന്റിൽ ഉണ്ടാക്കുന്ന സാധനം ഏത് സ്ഥലത്ത് നമുക്ക് സപ്ലൈ ചെയ്യണം. ആൻഡ് പ്ലാന്റ് ബിൽഡപ്പ് ഇൻവെൻട്രി, സബ് കോൺട്രാക്ടിങ് ഓർ മാനുഫാക്ചറിങ്, ടൈം ആൻഡ് സൈസ് ഓഫ് മാർക്കറ്റ് പ്രൊമോഷൻ, ഹാൻഡ്ലിംഗ് അൺസർട്ടനിറ്റി ഓഫ് ഡിമാൻഡ്, ഫോറിൻ എക്സ്ചേഞ്ച് ഫ്ളക്ച്വേഷൻസ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ സപ്ലൈ ചെയിൻ പ്ലാനിങ്ങിൽ നമ്മൾ പ്ലാനിങ് എന്നുള്ളൊരു സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നത്. സോ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ലിമിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 6 മാസത്തേക്ക് എങ്ങനെയാണ് നമുക്കിത് നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പ്ലാനിങ് ചെയ്യുന്നത് ഈ ഒരു 6 മാസം. സോ ടൈം ലിമിറ്റ് ഒരു ലോങ് ടൈം എന്നുള്ളതിൽ നിന്നും മാറി ഒരു ചെറിയ ഒരു സ്പാനിലേക്ക് വന്നായിരുന്നു. സോ അവിടെ എന്ന് പറയുമ്പോൾ ഈ പ്ലാനിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഈ പ്ലാനിങ് ചെയ്യുമ്പോഴും ഈ പ്ലാനിങ് സപ്ലൈ ചെയിൻ പ്ലാനിങ് ചെയ്യുമ്പോഴും ഈ ഒരു ഡിസിഷൻ സ്റ്റേജിൽ നമുക്ക് ഒരു തെറ്റുകുറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാര്യം ഈ ഒരു പ്ലാന്റ് പിന്നെ മാറ്റിയെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് സ്ഥാപിക്കുക അങ്ങനെയൊക്കെ പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. സോ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഹോണ്ടഡ എന്ന കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സി ബി ആർ 250 മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ഈ പറഞ്ഞ യൂണിക്കോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. സോ അവിടെ അതേപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ സപ്പോസ് ഈ പറഞ്ഞ ഹരിയാന എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മളൊരു ഒരു പ്ലാനുണ്ട്, അതിന് നമുക്ക് കേരളത്തിലൊരു പ്ലാനുണ്ട്, തമിഴ്നാട്ടിൽ വേറൊരു പ്ലാനുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് സെയിമാണ്. ഓക്കെ, ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് സെയിമാണ്, അതിൻ്റെ മാർക്കറ്റ് നോക്കണം. ഈ കേരളത്തിലുണ്ടാക്കുന്നത് കേരളത്തിൽ വലിയ പ്ലാന്റും ഉണ്ടാക്കി വലിയ ഇതും വെച്ചിട്ട് മാർക്കറ്റ് ഫുള്ള് നോർത്ത് ഇന്ത്യയിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും സാധനവും നോർത്ത് ഇന്ത്യയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടി വരും. സോ അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടാവാൻ പാടില്ല. സോ ഈ പറഞ്ഞ സൈസ് ഓഫ് ദ പ്ലാന്റ് എന്നുള്ളത് വളരെ വലിയൊരു ആസ്പെക്റ്റാണ്. അവിടെ നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യം അവിടെ എന്തുമാത്രം പ്രൊഡ്യൂസ് ചെയ്യണം, അവിടെ പ്രൊഡക്ഷൻ വരുന്നത് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്ക് തന്നെ നമുക്ക് സപ്ലൈ ചെയ്ത് നിൽക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള രീതിയിലായിരിക്കണം നമ്മൾ പ്ലാൻ ചെയ്ത് അവിടുത്തെ സപ്ലൈ നമ്മൾ പ്രൊഡക്ഷൻ നമ്മൾ ചെയ്യാനായിട്ടുള്ളത്. ആൻഡ് സപ്ലൈ ചെയിൻ ഓപ്പറേഷൻസ്, ഈ സപ്ലൈ ചെയിൻ ഓപ്പറേഷൻസ് എന്ന് പറയുന്നതിൽ വീക്ക്ലി അല്ലെങ്കിൽ ഡെയിലി നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ആണ് ഉണ്ടാകുന്നത്. സോ നമ്മുടെ പ്രോഡക്റ്റിന് എതിരായിട്ട് കോമ്പറ്റീറ്റർ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു, ആ ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റിനെ നമുക്ക് എങ്ങനെ അവരെക്കാട്ടിലും നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് നമുക്ക് മാർക്കറ്റ് പിടിച്ചടക്കാൻ പറ്റും. നമ്മുടെ ഈ പറഞ്ഞ റേറ്റ്, നമ്മൾ 5 രൂപയ്ക്ക് വിൽക്കുന്ന സാധനം സെയിം സാധനമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം മറ്റവർ 4 രൂപയ്ക്ക് ഇറക്കിക്കഴിഞ്ഞാൽ കസ്റ്റമർ ആ 4 രൂപയുടെ സാധനം വാങ്ങിക്കാനായിരിക്കും പോകുന്നത്. അപ്പം നമ്മൾ ആലോചിക്കാനുള്ള നമ്മൾ അതിലെന്ത് ഓഫർ കൊടുക്കണം, നമുക്ക് എങ്ങനെ ഇതിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റും, കസ്റ്റമറിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഓർഡർ വരുന്നതെല്ലാം നമുക്ക് ഫുൾഫില്ല് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ സപ്ലൈ ചെയിൻ ഓപ്പറേഷൻസ് എന്നുള്ള ആ ഒരു ഡിസിഷൻ സ്റ്റേജിൽ വരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി നമ്മളെടുക്കുന്ന ഡിസിഷൻസ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. സോ ടൈം സോൺ എന്ന് പറഞ്ഞത്, അതിൻ്റെ ടൈം സോൺ എന്ന് പറഞ്ഞത് എന്താണ്, വളരെ ഒരു ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഒരു ലോവർ സ്പാനിലോട്ട് എത്തിയായിരുന്നു. So during this phase, the companies make decisions regarding the individual customer orders. ഈ കസ്റ്റമർ ഒരു കസ്റ്റമറിൻ്റെ ഓർഡർ എന്നുള്ളതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ മാക്സിമം ഓർഡർ നമുക്ക് അങ്ങനെ എത്രത്തോളം നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സ്റ്റേജ് ആലോചിക്കുന്നത്. During this phase, firms allocate inventory or production to individual orders, set date and that order is to be filled. Generate pick list at warehouse, allocate an order to a particular shipping mode and shipment, set delivery schedule of trucks and place replenishment of orders. സോ ഇതൊക്കെയാണ് ഈ തേർഡ് ഫേസിൽ മെയിനായിട്ട് വരുന്ന ഡിസിഷൻ മേക്കിംഗ് സ്ട്രാറ്റജീസ് എന്ന് വരുന്നത്. ആൻഡ് ദ നെക്സ്റ്റ് ടൈപ്പ് നെക്സ്റ്റ് ടോപ്പിക് ഈസ് പ്രോസസ് വ്യൂസ് ഓഫ് സപ്ലൈ ചെയിൻ. ദർ ആർ 2 types of process views in a supply chain, that is cycle view and push pull view. Okay, in a cycle view, the process in a supply chain are divided into series of cycles, each performed at the interface between 2 successive stages of a supply chain. And in the push pull view, the process in a supply chain are divided into 2 categories depending on whether they are executed in response to a customer order or in an anticipation of orders. So cyclic view ennde or example parayanundengile there are different stages are incorporated in the cyclic view, that is customer order cycle, replenishment cycle, manufacturing cycle and the procurement cycle. So here comes the figure for the or a schematic diagram for the cyclic process. So that one can be explained. നിങ്ങൾക്ക് വളരെ നല്ലൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളെ വീട്ടിൽ അരി തീർന്നു, നിങ്ങൾ നേരെ അടുത്ത സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി അരി വാങ്ങിക്കുന്നു. അതെന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ ആ ഒരു സാധനം പോയി വാങ്ങിക്കാൻ, നിങ്ങളുടെ വീട്ടിലെ സാധനം തീർന്നു അല്ലെങ്കിൽ തീരാറായി എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾ, അതായത് അവിടെ നടക്കുന്ന ഒരു സാധനം തീരാറായി വീണ്ടും നിങ്ങൾ അതേ സെയിം സാധനം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യും. ദാറ്റ് മീൻസ് ഇറ്റ്സ് എ സൈക്ലിക് പ്രോസസ്, ദാറ്റ് വൺ ഈസ് കോൾഡ് ആസ് എ കസ്റ്റമർ ഓർഡർ സൈക്കിൾ. സോ വാട്ട് ആർ ദ 2 persons ഇൻകോർപ്പറേറ്റഡ് ഇൻ ദ കസ്റ്റമർ ഓർഡർ സൈക്കിൾ, ദാറ്റ് ഈസ് കസ്റ്റമർ ആൻഡ് റീറ്റെയിലർ. നിങ്ങൾ പോയി വാങ്ങിച്ച
കടയും ആ പറഞ്ഞ കസ്റ്റമറുമാണ് ഈ നിങ്ങളുമാണ് ഈ പറഞ്ഞ കസ്റ്റമർ ഓർഡർ സൈക്കിളിന്റെ ഭാഗമായിട്ട് വരുന്നത് അതേസമയം നിങ്ങൾ പോയി വാങ്ങിച്ച കടയിലെ മുതലാളി അയാളുടെ കടയിൽ ഈ പറഞ്ഞ അരി തീർന്നു അരി തീർന്നെങ്കിൽ അയാൾ ബൾക്കായിട്ട് ഓർഡർ ചെയ്യും അയാൾ ആരിൽ നിന്നുമാണ് ഓർഡർ ചെയ്യുന്നത് അയാൾ ഓർഡർ ചെയ്യുന്നത് അയാൾക്ക് കിട്ടുന്ന ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നുമാണ് ആ ഒരു ഇത് ഓർഡർ ചെയ്യുന്നത് സോ അത് വരുമ്പോഴാണ് അവിടെ റീറ്റെയിലർ ആൻഡ് ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള രണ്ട് പേരിലേക്ക് അത് ചുരുങ്ങുകയാണ് ദാറ്റ് ഈസ് കോൾഡ് റിപ്ലനിഷ്മെൻറ്റ് സൈക്കിൾ അയാൾ വീണ്ടും അയാൾക്ക് വിൽക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അയാളുടെ കടയിൽ നിറച്ചു വയ്ക്കുന്നു അതിനെയാണ് നമ്മൾ എന്തോ പറയുന്നത് റീപ്ലനിഷ്മെൻറ്റ് സൈക്കിൾ എന്നുള്ളത് പറയുന്നത് ആൻഡ് ഈ പറഞ്ഞ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അവിടെ സ്റ്റോക്കൊക്കെ തീരാറായാൽ അയാൾ ആരെയായിരിക്കും കോൺടാക്ട് ചെയ്യുന്നത് മാനുഫാക്ചറിനെ ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത് മാനുഫാക്ചറിനെ കോൺടാക്ട് ചെയ്തിട്ട് പറയും എൻ്റെ ഇവിടുത്തെ സ്റ്റോക്ക് തീരാറായി എനിക്ക് അടുത്ത മാസമാകുമ്പോൾ ഇത്ര ലെവലോ സ്റ്റോക്ക് വേണം സോ മാനുഫാക്ചറിന് മനസ്സിലാവും മാർക്കറ്റ് ഇത്രയുമുണ്ട് അതനുസരിച്ച് അയാൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും സോ മാനുഫാക്ചറിങ് സൈക്കിളിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടറും മാനുഫാക്ചറുമാണ് വരുന്നത് ആൻഡ് ദ ലാസ്റ്റ് ആൻഡ് ദാറ്റ് ഈസ് പ്രൊക്യൂർമെൻറ്റ് സൈക്കിൾ ഈ മാനുഫാക്ചറിനെ മാനുഫാക്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ റോ മെറ്റീരിയൽസ് വേണമല്ലോ അയാൾക്ക് ബൾക്കായിട്ടുള്ള ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അടുത്ത് എന്താ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് കളക്ഷന് വേണ്ടിയിട്ടായിരിക്കും അയാൾ ശ്രമിക്കുന്നത് സോ അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രൊക്യൂർമെൻറ്റ് സൈക്കിളിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഈ പറഞ്ഞ മാനുഫാക്ചറും സപ്ലയറുമാണ് ഭാഗം വരുന്നത് ഓക്കെ ഞാൻ ഈ പറഞ്ഞ ഗ്രോസറി സപ്ലൈ ചെയിനിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ പറഞ്ഞേക്കുന്നത് പക്ഷേ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെൽ എന്ന് പറഞ്ഞൊരു കമ്പനി അവർ ആദ്യത്തെ ലെവലിൽ അവർ പ്ലാൻ ചെയ്ത് അവർ മാർക്കറ്റിലേക്ക് അവരുടെ പ്രോഡക്റ്റ് ഇറക്കിക്കൊണ്ടിരുന്ന കസ്റ്റമറിൻ്റെ ആവശ്യം എന്താണോ അത് ഡെല്ലിലേക്ക് നേരിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ അവർ അതനുസരിച്ച് പ്രോഡക്റ്റ് അസംബിൾ ചെയ്ത് മാർക്കറ്റിലേക്ക് ഇറക്കുകയായിരുന്നു അയാൾക്ക് ഇത്ര ജി ബി റാം വേണം മദർ ബോർഡ് ഇതിൻ്റെ വേണം പ്രോസസ്സർ ഇത്രേൻ്റെ വേണം എന്നുള്ളതൊക്കെ പറഞ്ഞ് നമുക്ക് കമ്പനിയിൽ പറഞ്ഞ് നേരിട്ട് തന്നെ ഓർഡർ ചെയ്ത് എടുക്കാമായിരുന്നു സോ ദാറ്റ് മീൻസ് അവിടെ അവരെ അവോയ്ഡ് ചെയ്തിരുന്നത് റീറ്റെയിലർ ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള ഇതിലേക്ക് അവരെല്ലാവരെ അവോയ്ഡ് ചെയ്തേക്കായിരുന്നു അങ്ങനെ വന്നത് മാനുഫാക്ചറിനും ഈ പറഞ്ഞ കസ്റ്റമറിനെ മാത്രം നമുക്ക് ആ ഒരു രണ്ട് ആൾക്കാർ മാത്രമായിട്ട് ആ ഒരു സപ്ലൈ ചെയിൻ അങ്ങ് ചുരുങ്ങി സപ്ലയേഴ്സ് ഉണ്ട് മാനുഫാക്ചറർ ഉണ്ട് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ട് മൂന്ന് പേരിലേക്ക് അത് ചുരുങ്ങിയായിരുന്നു സോ അങ്ങനെയുള്ള ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ സപ്ലയേഴ്സ് എന്താണ് മാർക്കറ്റിൽ ആവശ്യമായിട്ടുള്ള സാധനം നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എന്താണ് സപ്ലയർ നേരെ ചെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നു ഓർഡർ പ്ലേസ് ചെയ്തതിനനുസരിച്ച് ബയർ എന്ത് ചെയ്യുന്നു ബയർ സാധനങ്ങൾ വാങ്ങിക്കുന്നു അതിനുള്ള സ്റ്റോക്ക് ചെയ്യുന്നു മാനുഫാക്ചറിങ് ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് അവർ ഈ പറഞ്ഞ ഒരു തേർഡ് പാർട്ടി ആലോചിക്കുന്നത് During this phase, firms allocate inventory or production to individual orders, set date, and that order is to be filled. Generate pick list at warehouse, allocate an order to a particular shipping mode and shipment, set delivery schedule of trucks, and place replenishment of orders. So, ഇതൊക്കെയാണ് ഈ third phase-ല് main ആയിട്ട് വരുന്ന decision making strategies എന്ന് വരുന്നത് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ദർ ആർ ഡിഫറെൻ്റ് സ്റ്റേജസ് ആർ ഇൻകോർപ്പറേറ്റഡ് ഇൻ ദ സൈക്കിൾ ക്യൂ ദറ്റ് ഈസ് കസ്റ്റമർ ഓർഡർ സൈക്കിൾ റിപ്ലനിഷ്മെൻറ്റ് സൈക്കിൾ മാനുഫാക്ചറിങ് സൈക്കിൾ ആൻഡ് ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ പുഷ് പ്രോസസ് ഓപ്പറേറ്റ് ഇൻ എൻ അൺസേർട്ടൺ എൻവയോൺമെൻറ്റ് ബിക്കോസ് കസ്റ്റമർ ഡിമാൻഡ് ഈസ് നോട്ട് എറ്റ് ഡോൺ ആൻഡ് പുൾ പ്രോസസ് ഓപ്പറേറ്റ് ഇൻ ആൻ എൻവയോൺമെൻറ്റ് വിച്ച് ദ കസ്റ്റമർ ഡിമാൻഡ് ഈസ് നോട്ട് ഈ പുൾ പ്രോസസ്സിന് നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഹോട്ടലിൽ പോയിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പോൾ ചെയ്യുന്നു അവിടെ എന്താണ് നിങ്ങളാണ് ആവശ്യപ്പെടുന്നത് എനിക്ക് ബിരിയാണി കൊണ്ടുവാ അല്ലെങ്കിൽ എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ടുവാ എന്നുള്ളത് എന്താ ചെയ്യുന്നത് അത് നിങ്ങളാണ് ഓർഡർ ചെയ്യുന്നത് ആ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് അവർ ഉണ്ടാക്കി അതായത് നിങ്ങളവിടെ എന്താ ചെയ്യുന്നത് ഒരു പുള്ളാണ് നിങ്ങളവിടെ ചെയ്യുന്നത് വലിച്ചെടുക്കുകയാണ് അവരുടെ അടുക്കളയിൽ ഇരുന്ന സാധനത്തിനെ നിങ്ങൾ നിങ്ങളുടെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത് ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് എ പുൾ പ്രോസസ്സ് അതേസമയം നിങ്ങൾ ഈ പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഈ പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ
നിങ്ങൾ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസ് ലേസോ അല്ലെങ്കിൽ അച്ചപ്പമോ മുറുക്കോ അതിൻ്റെ എന്തെങ്കിലും ഒരു പാക്കറ്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്, ഇയാൾക്ക് അറിയാമോ നിങ്ങൾ ഇന്ന ദിവസം വരെ ഇന്ന സാധനം വാങ്ങിക്കും എന്നുള്ള അറിയാമോ ഈ സൂപ്പർ മാർക്കറ്റുകാരനെ? അറിയത്തില്ല. അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ ഈ ബൾക്കായിട്ട് കിട്ടുന്ന സാധനം എടുത്ത് ഡിസ്പ്ലേക്ക് വെക്കുന്നു, നിങ്ങൾ ചെല്ലുന്നു വാങ്ങിക്കുന്നു. അവിടെ അയാൾക്ക് മാർക്കറ്റ് എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അയാൾ ഒരു അൺസേർട്ടിനിറ്റി, അതായത് ഒരു റിസ്ക് എടുക്കുകയാണ്. ഈ സാധനം എല്ലാം വിറ്റ് പോകുമെന്നുള്ള വിശ്വാസത്തിലാണ് അയാൾ അവിടെ അത് വാങ്ങി വയ്ക്കുന്നത്. ഓക്കെ, സോ അങ്ങനെ വരുന്ന ഒരു കണ്ടീഷനിലാണ് പുഷ് പ്രോസസ്സ് എന്നുള്ളത് ആക്ടിവേറ്റ് നടക്കുന്നത്. സോ പുഷ് പ്രോസസ്സ് ഓപ്പറേറ്റ് ഇൻ ആൻ അൺസേർട്ടൺ എൻവയോൺമെൻറ്റ് ബിക്കോസ് ദ കസ്റ്റമർ ഡിമാൻഡ് ഈസ് നോട്ട് യെറ്റ് നോൺ ഇൻ ദാറ്റ്. സോ പുഷ് പ്രോസസ്സ് എന്താണെന്ന് പുൾ പ്രോസസ്സ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അതിൻ്റെ തന്നെ ഒരു ഫിഗറാണ് ഈ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. സോ ദ കസ്റ്റമർ ഇൻ എ പുൾ പ്രോസസ്, കസ്റ്റമർ ഓർഡർ ആൻഡ് മാനുഫാക്ചറിങ് സൈക്കിൾ, ഇത് നമ്മുടെ സപ്ലൈ ചെയിൻ, ഡെല്ലിൻ്റെ സപ്ലൈ ചെയിനിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പുൾ പ്രോസസ്സാണ് ഈ പറഞ്ഞിരുന്നത്. ഓക്കെ, അവിടെ കസ്റ്റമർ ഓർഡർ ചെയ്യുന്നു, അത് നേരെ മാനുഫാക്ചറിങ് എന്നുള്ള ഇതിൻ്റെ ലെവലിലേക്കാണ് വന്നത്. കസ്റ്റമറും മാനുഫാക്ചറേ ഉള്ളൂ ഇടയ്ക്ക്. കാരണം ഡെല്ലിൻ്റെ ഇതിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയറക്റ്റ് ആയിട്ട് അവർ കസ്റ്റമർ മാനുഫാക്ചറിൻ്റെ അടുത്ത് ഓർഡർ ചെയ്ത് ബൾക്ക് സാധനം അസംബിൾ ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്കും ഫുൾ പ്രോസസ്സ് എന്നുള്ളതിൻ്റെ ഡെല്ലിനെ സംബന്ധിച്ച് പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ, സോ അവിടെ കസ്റ്റമർ ഓർഡറും മാനുഫാക്ചറിങ് സൈക്കിളും പ്രൊക്യൂർമെൻറ്റ് സൈക്കിളും മാത്രമേ. So thank you all. See you in my next class.